ഓട്ടോ നിർത്ത് നിർത്ത്. നീ ബസ് സ്റ്റാൻഡിലെത്തിയോ? ഇല്ല. എന്തു പറ്റി? നീ വീട്ടിൽ വെച്ച് ചിലത് പറഞ്ഞില്ലേ, അത് ശരിയാണെന്ന് തോന്നുന്നത്. ദൈവം നിനക്കൊരു ചാൻസ് തന്നിരിക്കുക, ദ വൺ ആൻഡ് ഓൺലി ചാൻസ് എന്ന് പറയാം. അതിനും ഹെൽപ്പ് ചെയ്യാനുള്ള തലയിലെഴുത്ത് എനിക്കാണെന്ന് തോന്നുന്നു. നീ കാര്യം പറഞ്ഞേ, എന്താ സംഭവം? അമൃത ഇപ്പൊ എന്റെ മുന്നിൽ നിൽപ്പുണ്ട് ഒറ്റയ്ക്ക. അമൃതേ, അതെങ്ങനെ? അതെങ്ങനെയാണെന്ന് ചോദിക്കരുത്, അതെനിക്കും അറിഞ്ഞൂടാ. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നത് അവൾ ആകെ ഡിസ്റ്റർബ്ഡ് ആണെന്നും എവിടെയോ പോകാൻ അത്യാവശ്യമായി ഓട്ടോയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന്. മൈ ഗോഡ്, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. എന്നാ വിശ്വസിക്കണം. നീ ഒന്ന് മിനക്കെട്ട, ഇന്ന് നിനക്ക് നിന്റെ ആഗ്രഹം പൂർത്തീകരിക്കാനാവും. എങ്ങനെ? നിനക്ക് നിന്റെ കഠാര കുത്തി ഇറക്കാൻ അമൃതയെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് ഞാൻ കൊണ്ടെത്തിച്ചാലോ? ഗ്രേറ്റ്. പക്ഷേ എവിടെ? ഒരിടമുണ്ട്, നമ്മൾ പണ്ട് താമസിച്ചിരുന്ന കായൽക്കരയിലെ വീട്. ഇന്നിപ്പോ അവിടെ ആരുമില്ല. പ്ലാൻ ഞാൻ പറയാം, നീ അനുസരിച്ചാ മതി. എന്താ സമ്മതമാണ്? 100% സമ്മതം. ഈ ഒരു കാര്യത്തിന് നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യും. പറയേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഹലോ, അമൃതയല്ലേ? എന്നെ മനസ്സിലായില്ലേ? നമ്മൾ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. വർഷയുടെ കൂട്ടുകാരി, ഇൻഷുറൻസിന്റെ. ആ, ഓർമ്മയുണ്ടോ? ഞാൻ അമൃതയൊന്ന് കാണാനിരിക്കുകയായിരുന്നു. ഞെട്ടിക്കുന്നൊരു സംഭവം പറയാനുണ്ട്. ഒരു ശീതളിനെയാണോ അമൃതയുടെ ആദ്യത്തെ കുഞ്ഞിനെ വളർത്താൻ ഏൽപ്പിച്ചിരുന്നത്? ശീതളോ? അതെ, അവൾ എൻ്റെ ഒരു പരിചയക്കാരിയാ. കല്യാണം കഴിക്കാത്ത അവളെ ഈ ഇടയ്ക്ക് ഒരു കുഞ്ഞുമായിട്ട് ഞാൻ കണ്ടു. ചോദിച്ചപ്പോ പറഞ്ഞത് ഊർമിള ദേവി അവളുടെ അടുത്ത് വളർത്താൻ ഏൽപ്പിച്ച കുഞ്ഞാന്നാ. അങ്ങനെ പറഞ്ഞു? ആ പറഞ്ഞോന്നേ. സംശയമുണ്ടെങ്കിൽ ഞാൻ ഫോൺ സ്പീക്കറിലിട്ട് ശീതളിനോട് സംസാരിക്കാം. ഹലോ, ഗുഡ് ഈവനിങ്. നിഷയ കുഞ്ഞു വല്ലാതെ കരയുന്നുണ്ടല്ലോ. ആ, എന്ത് പറയാനാ, വല്ലവരുടെയും കുഞ്ഞല്ലേ. നമ്മൾ എത്ര നോക്കിയാലും ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. ആ ഊർമിള ആന്റിയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ പിള്ളേരെ വളർത്താനൊന്നും എന്നെ ഏൽപ്പിക്കലേന്ന്. എന്താ നിഷ വിശേഷിച്ച്? പ്രത്യേകിച്ച് ഒന്നുമില്ല. കുഞ്ഞ് കരയുകയാണെങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. ശരി, എങ്കിലങ്ങനെ ആയിക്കോട്ടെ. പിന്നെ വീട്ടിലേക്ക് ഞാൻ പോകുന്നതേ ഉള്ളൂ. അവിടെയാണെങ്കിൽ ഇപ്പൊ ആരുമില്ല. ചെന്ന് പാല് കാച്ചി കൊടുത്തിട്ട് വേണം ഇതിനെയൊന്ന് ഉറക്കാൻ. ഞാൻ വെക്കട്ടെ, നാളെ മറ്റോ നീ വിളിക്ക. ആ ശരി. അമൃതേ, എവിടെയാ ശീതള താമസിക്കുന്നത്? എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതെന്ത് താമസിച്ച്? ഫ്ലൈറ്റ് ലേറ്റ് ആയിരുന്നോ? ഫ്ലൈറ്റ് ഒക്കെ ഓൺ ടൈമാണ്, നമ്മുടെ ട്രാഫിക് അല്ലേ. ഇപ്പോഴെങ്കിലും എത്തിച്ചല്ലോ, അത് മഹാഭാഗ്യം. ഗുഡ് ഈവനിംഗ് സാർ, ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ സജീവ്. ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്നതാ. എന്ത് കേസ്? നിങ്ങൾക്ക് വരാറിയാമോ? നിഷയെ അനിതയല്ലേ? ഞങ്ങൾക്കറിയാം. ഗുരുപ്പ് ഈ വീട്ടിലുണ്ടോ? അനിത ഇവിടെയുണ്ട്. നിഷ കുറച്ച് നാളായി വന്നിട്ട്. എന്താ പ്രശ്നം? അത് പറ. നിഷ ഇവിടെ വന്നിരുന്നു, കുറച്ച് മുമ്പ് പോയതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ യാത്ര കഴിഞ്ഞപ്പോൾ വന്നതേ ഉള്ളൂ. നിഷ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാ, ഇടയ്ക്ക് വരും പോകും. അല്ല, കാര്യം എന്താന്ന് പറഞ്ഞില്ലല്ലോ. കാര്യമൊക്കെ പറയാം. ആദ്യം എനിക്ക് അനിതയെ നേരിട്ടൊന്ന് കാണണം. ഇറ്റ് ഇസ് അർജന്റ്. ഷാൾ ഐ ഗെറ്റ് ഇൻ? നോ, വെയിറ്റ്. ഞാൻ ആരാണെന്നറിയാവോ? രാത്രിയിൽ പെട്ടെന്ന് വന്ന് വീട്ടിലേക്ക് ഇടിച്ചു കയറി ഒരാളെ തിരയാനൊന്നും പറ്റില്ല. സോറി സാർ, സാർ മേജറാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ സംഗതി വളരെ ഗൗരവമുള്ളതാ. നിങ്ങൾ അനിത എന്ന് വിളിക്കുന്ന ഈ പെൺകുട്ടിയുടെ യഥാർത്ഥ പേര് ശീതളെന്നാണ്. മാത്രമല്ല, ശീതളും നിഷയും പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടപ്പെട്ട വാണ്ടഡ് ക്രിമിനൽസ് ആണ്. തട്ടിക്കൊണ്ടുപോകലിനും കൊലപാതകത്തിനും കേസെടുത്തിരിക്കുക. അതെ സാർ, കഥയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നിഷയോടെ വന്നിട്ട് രക്ഷപ്പെടുമെന്ന് മാഡം പറഞ്ഞു. അറ്റ്ലീസ്റ്റ് ശീതളിനെങ്കിലും ഞങ്ങൾ കൈ കിട്ടണം. അതുകൊണ്ട് ഓക്കെ, ഫൈൻ. അതിന് പക്ഷേ നിങ്ങൾ ഉള്ളിൽ കയറണമെന്നില്ല. ആ, നീ പോയി അനിതയും കൂട്ടിക്കൊണ്ടു വാ. പിന്നെ പോലീസ് ഇവിടെ ഉള്ള കാര്യം പറയണ്ട. ഓക്കെ. ഒരുത്ത് ജസ്റ്റ് മിസ്സായി. നിഷ, മറ്റവളാകത്തോണ്ടാ തോന്നുന്നത്. അല്ല, നിങ്ങൾ എന്തിനാ ഇവിടെ എത്തി? എന്താ നിഷയുമായിട്ടുള്ള ബന്ധം? വാട്ട് ഹാപ്പി ഹിയർ? കഥയൊക്കെ പിന്നെ പറയാം. ആ ശീതളും കുഞ്ഞും ഇവിടെ തന്നെ ഉണ്ടോ? അവൾ ഇവിടെ ഒന്നും കാണാനില്ല. അവൾ എവിടെയോ ഇറങ്ങിപ്പോയി. ഈ ശീതലിന്റെ കയ്യിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നില്ലേ? അതിനെ അവള് കൊണ്ടുപോയോ? കുഞ്ഞു മുറിയിലുണ്ട്, അകത്ത് ഉറങ്ങിക്കിടക്ക. അങ്കിൾ പ്ലീസ്, ആദ്യം ഞങ്ങൾ കുഞ്ഞിനെ ഒന്ന് കാണണം. റൂം എവിടാ? കം ഓൺ, വാ. കം ഓൺ. ഇത് ആരുടെ കുട്ടിയാണെന്ന് അറിയാമോ? ദേശായി കുടുംബത്തിലെ അർജുൻ ദേശായിയുടെ മകളാ. ഏതായാലും നിങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടിയല്ലോ. ഇനി ഞങ്ങൾക്ക് കിട്ടേണ്ട രണ്ടുപേരുണ്ട്. അതിലൊരാൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയിരിക്കുന്നാണ് ഈ മേഡം പറഞ്ഞത്. ഞങ്ങൾ അങ്ങോട്ട് പോവുക. ശരി, കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളും വരാം. യു പ്രൊസീഡ്. ശരി. എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താ ദേവ ഇതൊക്കെ? പറയാനൊരു രാമായണമുണ്ട്. തൽക്കാലം ഈ കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിക്കുക. ഇതെന്റെ സ്വന്തം ചെറുമകളാ, ദേശായി കുടുംബത്തിന്റെ സമ്പത്ത്. തൽക്കാലം ഈ കുഞ്ഞിനെ ഇവിടെ സൂക്ഷിക്കണം. ഈ രാത്രി ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യം കുറച്ച് ജോലിയുണ്ട്. നാളെ രാവിലെ വന്നിട്ട് ഞാൻ കഥകളൊക്കെ വിശദമായിട്ട് പറയാം. എന്താ, വിരോധമൊന്നും ഇല്ലല്ലോ? നോ, നെവർ. വാ അഭിഷേക്.
ഇതുവരെ എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. അമൃത പോയിട്ട് നാളെ വരുന്നതാ നല്ലത്. ഞാൻ വേണമെങ്കിൽ മെയിൻ റോഡിലേക്ക് ഓട്ടോയിൽ തിരിച്ചയക്കാം. ഏ, അതൊന്നും വേണ്ട. അവരെ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് പോവും. നിശപ്പൊക്കോ, എവിടേക്കോ യാത്ര പുറപ്പെട്ടതല്ലേ. എനിക്ക് പോയേ പറ്റൂ, പക്ഷെ അമൃത ഇവിടെ ഒറ്റയ്ക്ക്. ഏയ്, അതൊന്നും ഒരു വിഷയമേ അല്ല. എനിക്കെന്റെ കുഞ്ഞ വലുത്. ആ, നിശ പോയിക്കോ. എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ. അവരിപ്പോ ഇങ്ങ് എത്തും. ആ ശരി, പോ. നിഷയെ കിട്ടിയെന്ന് തോന്നുന്നു. ഹലോ, നിഷയെ കിട്ടി, ബസ് സ്റ്റാൻഡിന്ന്. ആ, വെരി ഗുഡ്. അപ്പൊ നീ എവിടെ വെച്ച അടുത്ത ചോദ്യം ചെയ്യൽ? ചെറിയ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞു. വളരെ ഡിസ്റ്റർബിംഗ് ആയ ഒരു ന്യൂസ് ഉണ്ട്. ഈ നിഷ അർജുന്റെ ഭാര്യ അമൃതയെ സീതളുടെ വേണ്ടി കൊല്ലാൻ കൊണ്ട് കൊടുത്തിരിക്കുകയെ കൊല്ലാൻ കൊടുത്തു. എനിക്ക് മനസ്സിലായില്ല. നാട് വിട്ടു പോകുന്ന പോക്കിൽ ഈ നിഷ ഒരു വാൻ ചതി ചെയ്തു. വഴിയിൽ അമൃതയെ കണ്ടപ്പോൾ കുഞ്ഞിനെ കാണിച്ചു തരാന്ന് പറഞ്ഞ് അവളാ നിഷയുടെ പഴയ വീട്ടിൽ എത്തിച്ചിരിക്കുക. ആ കായൽക്കരലെ വീടില്ലേ? ഓ മൈ ഗോഡ്. എന്നിട്ട് എന്നിട്ട് അവളാ വിവരം ശീതളിനെ വിളിച്ച് പറഞ്ഞു. മേജറിന്റെ വീട്ടിൽ നിന്ന് ശീതൾ മുങ്ങിയത് കായൽക്കരലെ വീട്ടിലേക്കാ, അമൃതയ്ക്കൊന്ന് പ്രതികാരം വെട്ടാൻ. മേജറിന്റെ വീട്ടിൽ നിന്ന് ശീതൾ മുങ്ങിയത് കായൽക്കരലെ വീട്ടിലേക്കാ,
അമൃതയെ കൊന്ന് പ്രതികാരം വെട്ട. എന്റെ ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ചെയ്യാൻ വേറൊന്നുമില്ല, എത്രയും പെട്ടെന്ന് കായൽക്കരലിന്റെ വീട്ടിലെത്തണം. കാര്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലായല്ലോ. ഞാൻ അങ്ങോട്ട് പോവുക, പറ്റുമെങ്കിൽ നിങ്ങളും വാ. ആ ശരി. എന്താണ് പ്രശ്നം? പ്രശ്നം വളരെ സീരിയസ്. നിഷ മുമ്പ് താമസിച്ചിരുന്ന കായൽക്കരയിലെ വീട് ഡാഡി കറിയോ? ഇല്ല, ഞാനവിടെ പോയിട്ടില്ല. അർജുനോ ഉർമ്മിളയ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇളയമ്മേ, ഇപ്പൊ വിവരം അറിയിച്ചാ ശരിയാവില്ല. ചിലപ്പോ ചാടി ഇറങ്ങിയാ വീട്ടിലേക്ക് പോയാലോ? പിന്നെയുള്ള ഓപ്ഷൻ ഏട്ടന. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏട്ടനെ വിളിച്ച് കാര്യം പറയണോ? നീ കാര്യം പറ അഭിഷേക്. ഈ അവസ്ഥയിൽ സുഖമില്ലാത്ത കാര്യം ആലോചിക്കണ്ട. ഏട്ടത്തിന്റെ ജീവൻ രക്ഷിക്കാൻ അവിടെ എത്തന്റെ ആദ്യത്തെ ആള് ഏട്ടനാ. ഹലോ അലേച്ച, ഫോൺ ഏട്ടന് കൊടുക്കോ. എന്താ മോനെ പ്രശ്നം? അവൻ അമൃതയുടെ കാര്യത്തിൽ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാതിരിക്കാൻ വാതിലടച്ച് പുറത്ത് കാവലിരിക്കാൻ ഞാൻ. എങ്കിൽ ഇപ്പൊ തന്നെ വാതിൽ തുറന്ന് ഏട്ടനെ പുറത്തുവിട്, അല്ലെങ്കിൽ ഏട്ടത്തി ഇനി ജീവനോടെ കണ്ടെന്ന് വരില്ല. നീ എന്താടേ പറയുന്നത്? എന്താ കാര്യം? വിശദമായിട്ട് പറ. ഞാൻ കൊടുക്കാം ഒരു മിനിറ്റ്. ഹലോ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നോണ്ടിരിക്കുക. അമൃത അവിടെ എത്തിയോ? അത് അമൃത എത്തിയത് ഇവിടെ ഹോസ്പിറ്റലല്ല, കായലോരത്തുള്ള പഴയ നിഷയുടെ വീട്ടിലാണ്. നിഷയുടെ വീട്ടിലോ? ഏട്ടൻ എന്താ ഈ പറയുന്നേ? ചന്ദനമഴ ഇനി രണ്ട് നാൾ മാത്രം. എന്നെങ്കിലും നിന്നെ മുന്നിൽ കിട്ടാനുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നു ആ കുഞ്ഞ്. അയാള് നിന്നെ തള്ളി പറഞ്ഞിട്ടും നീ എന്തിനാ ആ മനുഷ്യന്റെ ജീവിതം തകർക്കാൻ വേണ്ടി ഇറങ്ങി നടക്കുന്നേന്നാ?